സ്കൈ സ്പോർട്സ് മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം സീസണിൽ 7ാം പൊസിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സീസൺ അവസാനിപ്പിക്കുന്നു. വരുന്ന സീസണിലെങ്കിലും മികച്ച പ്രകടനം നടത്തും എന്ന് പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ നിന്നും ഇന്നുവരെ സംഭവിച്ച കുറച്ചു കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. കഴിഞ്ഞ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ വീക്ക് പോയിന്റ് ഡിഫൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ മികച്ച പ്രതിരോധ നിരയെ അണിനിരത്തി ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് ശക്തമാക്കുമെന്നു തന്നെയായിരുന്നു ഓരോ ആരാധകരുടെയും വിശ്വാസം. ആരാധകരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു ആദ്യം തന്നെ പുറത്തു വന്നത്. അതിൽ ആദ്യത്തേത് പ്രതിരോധത്തിന്റെ ശക്തി കൂട്ടാൻ ISLലെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളെ ടിരിയെ സൈൻ ചെയ്തു എന്ന വാർത്തയായിരുന്നു. ഇത് ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചു. ഇതിനു പിന്നാലെ ബാംഗ്ലൂരിന്റെ കരുത്തനായ ലെഫ്റ്റ് ബാക്ക് നിഷു കുമാർ കൂടി ടീമിലെത്തുന്നു എന്ന വാർത്തകളും വന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ഉറ്റുനോക്കിയത് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ തന്നെയായിരുന്നു. ജസൽ കാർണേറോ, ടിരി, സന്ദേശ് ജിങ്കൻ, നിഷു കുമാർ എന്നിവരടങ്ങുന്ന പ്രതിരോധ നിര കീഴടക്കി ഒരുത്തനും ഗോളടിക്കാനാകില്ല എന്ന വിശ്വാസം അന്നു മുതലുണ്ടായി. പിന്നീട് അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ സംബന്ധിച്ചിടത്തോളം സന്തോഷിപ്പിക്കുന്ന വാർത്തകളായിരുന്നു വന്നത്. അതിൽ ആദ്യത്തേത് ചരിത്രത്തിലാദ്യമായി ബ്ലാസ്റ്റേഴ്സ് ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറെ നിയമിച്ചതായിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ കരോലിസ് കിൻകിസ് എന്ന സ്പോർട്ടിംഗ് ഡയറക്ടറുടെ മേലായി ആരാധകരുടെ പ്രതീക്ഷ മുഴുവനും. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ശക്തി ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായിരുന്നു പിന്നീട് കണ്ടത്. സാൻബാസ് മീഡിയ നടത്തിയ മികച്ച ടീമിനെ കണ്ടെത്താനുള്ള ഓൺലൈൻ വോട്ടിംഗിൽ ശക്തമായി തന്നെ ബ്ലാസ്റ്റേഴ്സ് പങ്കെടുത്തു. എന്നാൽ സെമിയിൽ തോറ്റ് പുറത്തേക്ക് പോകുകയാണ് ചെയ്തത്. സെമിയിൽ തോറ്റെങ്കിലും ഇത് ഓരോ ആരാധകനും അഭിമാന നിമിഷമായിരുന്നു. സ്പോർട്ടിംഗ് ഡയറക്ടറെ നിയമിച്ചതിനു പിന്നാലെ ഞെട്ടിക്കുന്ന തീരുമാനങ്ങളായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അതിൽ ആദ്യത്തേത് ആരാധകരുടെ പ്രിയപ്പെട്ട കോച്ചായ എൽക്കോ ഷട്ടോറിയെ പുറത്താക്കിയതായിരുന്നു. ഷട്ടോറിക്കു പകരം മോഹൻ ബഗാനെ ചാമ്പ്യന്മാരാക്കിയ കിബു വിക്കൂര ടീമിലെത്തിയെങ്കിലും ഇത് എല്ലാ ആരാധകരെയും സ്വാധീനിച്ചില്ല എന്നതാണ് സത്യം. പിന്നീട് അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം റൂമറുകളുടെ കാലമായിരുന്നു. അവയിൽ പ്രധാനപ്പെട്ടവ ഏതെല്ലാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ ഭാവി വാഗ്ദാനമായ വിക്രം പ്രതാപ് ബ്ലാസ്റ്റേഴ്സിൽ എന്ന റിപ്പോർട്ടുകളായിരുന്നു അതിൽ ആദ്യത്തേത്. ബ്ലാസ്റ്റേഴ്സ് ഏറ്റെടുക്കാൻ പ്രമുഖ ക്ലബായ റെഡ് സ്റ്റാർ ബെൽഗ്രേഡ് വരുന്നു. ഏറ്റെടുക്കൽ നടപടി അവസാന ഘട്ടത്തിൽ എന്ന റൂമറായിരുന്നു പിന്നീട് വന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചില റൂമറുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുത്തി. ബ്ലാസ്റ്റേഴ്സിന്റെ ലോഗോ മാറുന്നു, ജേഴ്സി മാറുന്നു, പേര് മാറുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതായിരുന്നു ആരാധകരെ നിരാശപ്പെടുത്തിയത്. പിന്നീട് വന്നത് ഫ്രാൻസ് സൂപ്പർ താരം സമീർ നസ്രി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന റൂമറായിരുന്നു. നസ്രിക്കു പുറമെ 32ലേറെ വിദേശ താരങ്ങളുടെ റൂമർ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നു. എന്നാൽ അവയിൽ പലതും റൂമറായി തന്നെ അവശേഷിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്ന വാർത്തകളായിരുന്നു വന്നിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ സാലറി കൊടുത്തിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ. സാലറിയുമായി ബന്ധപ്പെട്ട് ടിരിയുടെ കരാർ ക്യാൻസൽ ചെയ്യുന്നു. താരങ്ങളോട് സാലറി കട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ജിങ്കൻ ബ്ലാസ്റ്റേഴ്സ് വിടുന്നു. CEO പോകുന്നു. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളായിരുന്നു പിന്നീട് വന്നത്. നിരാശപ്പെടുത്തുന്ന വാർത്തകൾ അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. ഇഷ്ഫാഖ് അഹമ്മദിനെ പുറത്താക്കിയെന്ന് ചില പേജുകൾ റിപ്പോർട്ട് ചെയ്തത് ആരാധകരെ നിരാശപ്പെടുത്തി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ മാനേജ്മെന്റ് ഇഷ്ഫാഖിന് 3 വർഷ കരാർ കൊടുക്കുന്നു. വിക്രം പ്രതാപ് സിംഗ് മുംബൈ സിറ്റിയിലേക്ക് പോകുന്നു. ഓഗ്ബച്ചെ ടീം വിടാനൊരുങ്ങുന്നു. അങ്ങനെ നീളുന്നു നിരാശ നൽകുന്ന വാർത്തകൾ. SD-യുടെ കയ്യിൽ 42 വിദേശ താരങ്ങളുടെ CV ഉണ്ടെന്ന് പ്രമുഖ ഏജന്റ് ലൈവിൽ പറയുകയുണ്ടായി. ഇത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു. പുതിയ ഇൻവെസ്റ്റേഴ്സുമായുള്ള ചർച്ച പരാജയമായെന്നും ചർച്ചകൾ നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നു. മുൻ താരം പോപ്ലാനിക്ക് തിരിച്ച് ടീമിലേക്ക് വരുന്നു എന്ന വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയുള്ള ഏറ്റവും പുതിയ റൂമർ. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിടുന്നു. പുതിയ ഹോം ഗ്രൗണ്ട് കോഴിക്കോട് എന്ന വാർത്തയായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിടില്ല. പ്രീ സീസൺ മത്സരങ്ങൾ മാത്രമായിരിക്കും കോഴിക്കോട് നടക്കുക എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടുത്ത സീസൺ ആരംഭിക്കാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ ഇത്രയും വാർത്തകളാണ് ബ്ലാസ്റ്റേഴ്സിനെ പറ്റി പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ ഇരട്ടിയോളം വാർത്തകൾ ഇനിയും വരാനാണ് സാധ്യതകൾ. അതുകൊണ്ട് തന്നെ ഓരോ ആരാധകനും റൂമറുകളും ട്വിസ്റ്റുകളും കേൾക്കാൻ തയ്യാറായി തന്നെ നിൽക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.